harder, yo. I'm a rider, provider. Bring the heat, girl. I will bring the fire. And my name keeps going worldwide. So my job is. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മോനോസ് ഗെയിമറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ദ അമേസിംഗ് സ്പൈഡർമാൻ 2 ആണ്. അതിൻ്റെ പാർട്ട് 2 ആണ്. ഇത് പാർട്ട് 1 ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കാണുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോ കേട്ടോ. നമ്മളിപ്പോൾ ഒരു ടവറിൻ്റെ മേളിലേക്ക് കയറാൻ നോക്കട്ടോ. ടവർ എന്ന് പറയാൻ പറ്റില്ല, ഒരു ബിൽഡിങ്. അയ്യോ അല്ലോ, എത്തി. നമ്മൾ വലയൊക്കെ ഇട്ട് പോകണ്ട കേട്ടോ. സ്കില്ലെ കാണിച്ചാൽ മതി. നിലത്തെത്തി ചാടാം. നമ്മളിങ്ങനെ പൊക്കൊണ്ടിരിക്കട്ടോ. അന്തരത്തെത്തി. നമുക്കിപ്പോൾ ബ്ലൂ സാധനത്തിൻ്റെ അടുത്തേക്കാണ് ഉണ്ടത്. എത്താറായി. Hey, officer. Looks like something shocking is happening in this general area. Oh, great. A clown in a costume is just what I need to deal with right now. Sorry, it's just so rare that I get to use my I came here looking for a missing utility worker, and this thing. I'm trying to keep people away. Your friend. Help! Somebody help! Shout loud. Nobody's gonna help you. Please let me go. Take my purse. Anything you want. Spider-Man, if you hadn't shown up, I don't know what would have happened. Thank you. You saved the citizens. How about this car? Oh, nice. This looks like a quality model. What do you say we take it for a ride? That was fun, but I need more of a challenge. You stopped the car theft. ബ്ലൂ സാധനത്തേക്ക് പോകണം. എങ്ങോട്ടേ പോണേ? അപ്പോൾ എത്താറായുണ്ട്. Come one, come all. For one day only, we've got the sale to end all sales. Don't miss this one or you'll regret it forever.
അവിടെ എത്തിയിട്ടുണ്ട്. Wow, Spider-Man! What brings you to my humble നമുക്ക് shop? പറയുന്നുണ്ടോ? I'm sure that I... Not a bad stock, right? Sounds great. ഷോപ്പ് ട്യൂട്ടോറിയൽ കംപ്ലീറ്റ്. കഴിഞ്ഞുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഉള്ളത് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ഇരിക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റ, ബൈ ബൈ.